നിങ്ങൾക്കറിയാമോ, സ്വന്തമായി കറൻസിയോ പ്രതിരോധ സൈനികരോ സ്വന്തം ഭാഷയോ പോലുമില്ലാത്ത ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ഒരു രാജ്യത്തെക്കുറിച്ച്? എന്തിന് സ്വന്തമായി ഒരു വിമാനത്താവളം പോലുമില്ലാത്ത ഒരു രാജ്യം? അതെന്ത് കുന്തമെന്ന് ചോദിച്ച് പോകാൻ വരട്ടെ, ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് അങ്ങനെ ഒരു രാജ്യത്തേക്കാണ്. ഈ ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് ഇതാണ്, ഇതാണ്, ഇത് മാത്രമാണ്. കാരണം നാം കേട്ടറിഞ്ഞ സ്വർഗത്തെക്കുറിച്ചുള്ള കഥകളിലെ പോലെ സമൃദ്ധവും ശാന്തവുമാണ് ഈ രാജ്യം. യൂറോപ്പിൽ സ്വിറ്റ്സർലൻഡിനും ഓസ്ട്രിയയ്ക്കും ഇടയിലായി നീണ്ടു നിവർന്നു കിടക്കുന്ന ഈ ഭൂപ്രദേശമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ആ സ്വർഗരാജ്യം. പേര് ലിക്റ്റൻസ്റ്റൈൻ. സ്വിറ്റ്സർലൻഡിന് കിഴക്കും ഓസ്ട്രിയയുടെ പടിഞ്ഞാറുമായാണ് ഭൂമിശാസ്ത്രപരമായി ഈ രാജ്യത്തിൻ്റെ സ്ഥാനം. സ്വന്തമായി വിമാനത്താവളം ഇല്ലാത്തതിനാൽ സ്വിറ്റ്സർലൻഡിലോ ഓസ്ട്രിയയിലോ വിമാനമിറങ്ങി ഈ രാജ്യത്തേക്ക് കടക്കാം. ഇവിടേക്കെത്താൻ പ്രത്യേകം വിസ വേണ്ട എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന്. ഇവിടുത്തെ എല്ലാ പ്രത്യേകതകളും വലുതായതുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. സ്വിറ്റ്സർലൻഡിലേക്കോ ഓസ്ട്രിയയിലേക്കോ വിസയുണ്ടെങ്കിൽ ഈ രാജ്യത്തേക്കും പ്രവേശിക്കാം. കൂടാതെ ഷെങ്കൻ വിസയിൽ വന്നാലും ഇവിടെ ആരും തടയില്ല കേട്ടോ. അതിർത്തിയിൽ പാസ്പോർട്ട് പോലും കാണിക്കേണ്ട കാര്യമില്ല. അല്ല, ആദ്യം ഇവിടേക്ക് വരുന്നവർ അതിർത്തി ഏതെന്ന് ആരോടെങ്കിലും ചോദിക്കേണ്ടിയും വരും. 62 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ സ്വച്ഛന്തമായി കിടക്കുന്ന ഈ ഭൂമിയുടെ മറ്റൊരു പ്രധാന പ്രത്യേകത പ്രകൃതി സൗന്ദര്യമാണ്. വിശുദ്ധ റോമാ സാമ്രാജ്യത്തിൻ്റെ അവശേഷിക്കുന്ന അവസാന ഭാഗമാണത്രേ ലിക്റ്റൻസ്റ്റൈൻ. ആൽപ്സ് പർവ്വതനിരയുടെ ഭാഗമായ ഈ ഭൂപ്രദേശത്തിൻ്റെ 25 കിലോമീറ്റർ നീളമുള്ള പർവ്വതമാണ്. രാജ്യത്തിൻ്റെ 2/3 ഭാഗവും മധ്യ ആൽപ്സിൻ്റെ ഭാഗമായ റൈറ്റിക്കോൺ പർവ്വതനിരകളുടെ താഴ്വരകളാണ്. രാജ്യത്തെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി 2599 മീറ്റർ ഉയരമുള്ള ഗ്രാസ്പിറ്റ്സ് ആണ്. രാജ്യത്തിൻ്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും സമുദ്രനിരപ്പിൽ നിന്നും 6000 അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിത്യഹരിത വനങ്ങളും ആൽപൈൻ പുഷ്പങ്ങളാലും അലങ്കരിക്കപ്പെട്ട താഴ്വരയുടെ കൊടുമുടികൾ മഞ്ഞുമൂടിയ കാഴ്ച അതിമനോഹരം തന്നെയാണ്. ആൽപ്സിൽ ജന്മമെടുത്ത സാമിന, റൈൻ എന്നീ നദികൾ താഴ്വരകളെ പുളകമണിയിച്ച് പതഞ്ഞൊഴുകുന്നുണ്ട്. വെറും 2 ദിവസം ഒന്ന് മെനക്കെട്ടാൽ ഈ രാജ്യം മുഴുവൻ നടന്ന് ചുറ്റിക്കണ്ടു തീർക്കാം. ഇവിടുത്തെ പൗരന്മാരുടെ എണ്ണം കേട്ട് ഞെട്ടരുത്. വെറും 38,749 പേരാണ് ഈ രാജ്യത്തുള്ളത്. അതായത് നമ്മുടെ ഒരു ഗ്രാമപഞ്ചായത്തിലെ ജനസംഖ്യയോളം മാത്രം വരുന്നത്. ഇവിടുത്തെ ജനസംഖ്യയേക്കാൾ കൂടുതൽ കമ്പനികൾ ഇവിടെയുണ്ട്. മിക്ക രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്ന മൾട്ടിനാഷണൽ കമ്പനികൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ലിക്റ്റൻസ്റ്റൈനിലാണ്. അതിനൊരു കാരണവുമുണ്ട്. കമ്പനികൾക്കും ബിസിനസ്സുകൾക്കും വളരുവാൻ വളരെ അനുയോജ്യമാണ് ഇവിടുത്തെ നിയമങ്ങൾ. നികുതി നിരക്കുകൾ വളരെ കുറവാണ്. ഈ ഒരൊറ്റ കാരണം പോലെ കമ്പനികളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കാൻ. വികസിതവും ഉയർന്ന വ്യവസായവൽകൃതവുമായ സ്വതന്ത്ര എൻ്റർപ്രൈസ് സമ്പദ്വ്യവസ്ഥ ഈ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. കോർപ്പറേറ്റ് നികുതി നിരക്കുകൾ കുറയ്ക്കുവാനെടുത്ത നടപടികളാണ് ഇവിടേക്ക് വിദേശ കമ്പനികളെയും കോർപ്പറേറ്റുകളെയും ആകർഷിച്ചത്. അതോടെ ഇവിടുത്തെ സമ്പദ്വ്യവസ്ഥ അഭൂതപൂർവമായ വളർച്ച കൈവരിക്കുകയായിരുന്നു. വ്യവസായ സൗഹൃദ നാട് എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാവുന്ന പ്രദേശം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനങ്ങളിൽ 3/1 കോടീശ്വരന്മാരാണ്. ബാക്കിയുള്ളവരെല്ലാം ലക്ഷപ്രഭുക്കളും. ആലങ്കാരികമായങ്ങ് പറഞ്ഞു പോവുകയാണല്ലേ എന്ന് നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും എന്നറിയാം. അതുകൊണ്ടാണ് ചില കണക്കുകൾ കൂടി പറഞ്ഞു പോകാമെന്ന് വിചാരിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ പ്രതിശീർഷ GDP $166,726 രാജ്യത്തിൻ്റെ GDP അനുപാതത്തിൽ 0.5% മാത്രമാണ് കടമുള്ളത്. ദേശീയ കടമില്ലാത്ത രാജ്യം കൂടിയാണ് ഇത്. ഇനി ഇവിടുത്തെ പ്രധാനപ്പെട്ട വ്യവസായങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇലക്ട്രോണിക്സ്, മെറ്റൽ നിർമ്മാണം, ദന്ത ഉൽപ്പന്നങ്ങൾ, ഒപ്റ്റിക്കൽ ഉപകരണങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ് എന്നിവ ഉൾപ്പെടെയുള്ള ഏതാണ്ട് എല്ലാ വ്യവസായ മേഖലകൾക്കും ഇവിടെ സാന്നിധ്യമുണ്ട്. ഇവിടെ ഇല്ലാത്ത വ്യവസായമായി ഒന്നുമില്ല എന്ന് അല്പം പൊലിപ്പിച്ചങ്ങ് പറഞ്ഞേക്കാം. ലോകത്തിലെ 20% കൃത്രിമ ദന്തവും ലിക്റ്റൻസ്റ്റൈനിലാണ് നിർമ്മിക്കുന്നത്. ഷാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇവോക്ലോർ വിവോഡൻ്റ് എന്ന കമ്പനി പ്രതിവർഷം 60 ദശലക്ഷം കൃത്രിമ പല്ലുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും കൃത്രിമ പല്ല് ഉപയോഗിക്കുകയാണെങ്കിൽ അത് ലിക്റ്റൻസ്റ്റൈനിൽ നിന്ന് വന്നതാകാനുള്ള സാധ്യത വളരെയേറെയാണ്. പ്രകൃതി സൗന്ദര്യവും സമ്പത്തും കമ്പനികളും ഒഴികെ പല കാര്യത്തിലും ദാരിദ്ര്യമുള്ള നാടാണ് ഇത്. ആദ്യമേ ചില ഇല്ലായ്മകൾ പറഞ്ഞാണ് നമ്മൾ തുടങ്ങിയത്. അവിടം കൊണ്ടൊന്നും തീരുന്നതല്ല ലിക്റ്റൻസ്റ്റൈൻ രാജ്യത്തിൻ്റെ ഇല്ലായ്മകളുടെ പട്ടിക. വിദേശ രാജ്യങ്ങളുടെ എംബസി ഇല്ലാത്ത 2 രാജ്യങ്ങളിലൊന്നാണ് ലിക്റ്റൻസ്റ്റൈൻ. മറ്റൊന്ന് വത്തിക്കാനാണ്. സ്വന്തമായി ഭാഷയില്ല, കറൻസിയില്ല, എണ്ണം പറഞ്ഞ കുറ്റവാളികൾ ആരുമില്ലാത്ത നാട്. സ്വന്തമായി ഭാഷയില്ലാത്തതിനാൽ ജർമ്മൻ ഭാഷയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. എന്നാൽ പൂർണ്ണമായും ജർമ്മൻ ഭാഷ എന്ന് പറയുവാനും സാധിക്കില്ല. സ്വിറ്റ്സർലൻഡിലെ ജർമ്മൻ ഭാഷയോട് സാദൃശ്യമുള്ള ഭാഷയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ജർമ്മൻ ഭാഷ സംസാരിക്കുന്ന ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യങ്ങളിലൊന്നുകൂടിയാണ് ഇത്. കോടീശ്വരന്മാരുടെയും ലക്ഷപ്രഭുക്കളുടെയും നാടാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. സ്വന്തമായി കറൻസിയും ഈ രാജ്യത്തിന് ഇല്ല.
സ്വിറ്റ്സർലൻഡിൻ്റെ കറൻസിയായ സ്വിസ് ഫ്രാങ്ക് ഔദ്യോഗിക കറൻസിയായി ഉപയോഗിക്കുന്ന ലോകത്തിലെ രണ്ടേ രണ്ട് രാജ്യങ്ങൾ സ്വിറ്റ്സർലൻഡും ലിക്ടൻസ്റ്റൈനുമാണ്. യൂറോയും ഇവിടെ വിനിമയത്തിനായി ഉപയോഗിക്കാം. കുറ്റവാളികളുടെ കാര്യത്തിലും ദാരിദ്ര്യം പിടിച്ച നാടാണിത്. ലോകത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ കുറ്റകൃത്യ നിരക്കുള്ള രാജ്യങ്ങളിലൊന്നുകൂടിയാണ് ലിക്ടൻസ്റ്റൈൻ. 1997 ഈ രാജ്യത്ത് ഏറ്റവും അവസാനമായി ഒരു കൊലപാതകം നടന്നത്. മോഷണം, പിടിച്ചുപറി, ബലാത്സംഗം മുതലായ കാര്യങ്ങളിലും ഇവിടെ ലോകത്തിൻ്റെ മറ്റിടങ്ങളിലെ പോലെ സ്കോപ്പില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജയിലുകളിലും വളരെ കുറച്ച് തടവുകാർ മാത്രമേയുള്ളൂ. 2 വർഷത്തിലധികം തടവ് ശിക്ഷ ലഭിക്കുന്നവരെ ഓസ്ട്രിയയിലേക്ക് മാറ്റുകയാണ് പതിവ്. കള്ളന്മാരും കൊലപാതകികളും ഇല്ലാത്തതിനാൽ ഇവിടുത്തെ കോടീശ്വരന്മാർക്ക് പോലും രാത്രികാലങ്ങളിൽ വാതിലടയ്ക്കാതെ കിടന്നുറങ്ങാൻ ഒരു മടിയുമില്ല. സ്വന്തമായി പട്ടാളവും ഈ നാട്ടിലില്ല. അയൽക്കാർ തങ്ങളെക്കാൾ ശാന്തരായതിനാലാകണം ഇവർ സൈന്യത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്. ഈ രാജ്യത്തിൻ്റെ പ്രതിരോധം സ്വിറ്റ്സർലൻഡിൻ്റെ ഉത്തരവാദിത്തമാണ്. കോടീശ്വരന്മാരും ലക്ഷപ്രഭുക്കളും താമസിക്കുന്ന ഈ രാജ്യത്ത് വിമാനത്താവളം ഇല്ലെന്ന് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നല്ലോ. സ്വിറ്റ്സർലൻഡിലെ സെൻറ്റ് ഗാലൻ ആൾട്രഹെയിൻ വിമാനത്താവളമാണ് ലിക്ടൻസ്റ്റൈന് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. 50 കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 120 കിലോമീറ്റർ അകലെയുള്ള സൂറിച്ച് വിമാനത്താവളമാണ് പ്രദേശവാസികൾ കൂടുതലായും ഉപയോഗിക്കുന്നത്. പ്രകൃതി രമണീയമാണെങ്കിലും സഞ്ചാരികൾക്ക് ഇവിടം അത്ര പഥ്യമല്ല കേട്ടോ. യൂറോപ്പിൽ ഏറ്റവും കുറച്ചു മാത്രം സഞ്ചാരികൾ വരുന്ന രണ്ടാമത്തെ രാജ്യമാണ് ലിക്ടൻസ്റ്റൈൻ. 100,000-ൽ താഴെ മാത്രമാണ് ഓരോ വർഷവും ഇവിടെയെത്തുന്ന സഞ്ചാരികളുടെ എണ്ണം. ഹൈക്കിംഗ് ആണ് ഇവിടുത്തെ പ്രധാന വിനോദസഞ്ചാരത്തിൻ്റെ ആകർഷണം. ഇവിടെ അംഗീകരിക്കപ്പെട്ട 30 അതിമനോഹരങ്ങളായ ഹൈക്കിംഗ് റൂട്ടുകളുണ്ട്. ആൽപ്സിൻ്റെ കാഴ്ചകളും ഗ്രാമങ്ങളിലൂടെയുള്ള സഞ്ചാരവുമാണ് ഇതിൽ പ്രധാനം. ലോകത്തിലെ ഏറ്റവും ചെറിയ 5-ാമത്തെ രാജ്യമായ സാൻ മാരിനോയിലാണ് യൂറോപ്പിൽ ഏറ്റവും കുറവ് സഞ്ചാരികൾ എത്തുന്നത്. പൂർണ്ണമായും ഇറ്റലിക്കുള്ളിലാണ് ഈ സാൻ മാരിനോ സ്ഥിതി ചെയ്യുന്നത് എന്നുകൂടി നമ്മൾ ഓർക്കണം. വാഡൂസ് നഗരമാണ് ലിക്ടൻസ്റ്റൈൻ്റെ തലസ്ഥാനം. 5,425 പേരാണ് വാഡൂസിൽ താമസിക്കുന്നത്. എന്നാൽ ഇവിടുത്തെ വലിയ നഗരം വാഡൂസ് അല്ല കേട്ടോ, ഷാൻ പട്ടണമാണ് ഈ രാജ്യത്തിലെ വലിയ നഗരം. എന്നാൽ ഷാൻ പട്ടണം അത്ര പ്രസിദ്ധമൊന്നുമല്ല. വാഡൂസിനേക്കാൾ 580 പേർ കൂടുതലാണ് ഈ രാജ്യത്തെ ജനസംഖ്യ. ഇനി നമ്മുടെ മനസ്സിൽ ഉയരുന്ന ആ കൊനഷ്ട ചോദ്യത്തിനുള്ള ഉത്തരമാണ്, ഇങ്ങനെയുള്ളൊരു രാജ്യം ഭരിക്കുന്നത് ആരായിരിക്കും? ഭരണഘടനാ അധിഷ്ഠിതമായ രാജവാഴ്ച നിലവിലുള്ള രാജ്യമാണ് ലിക്ടൻസ്റ്റൈൻ. രാഷ്ട്രത്തലവൻ രാജകുമാരനാണ്. രാജകുടുംബത്തിൻ്റെ ചട്ടങ്ങളാൽ നിർണയിക്കപ്പെടുന്ന പുരുഷനാണ് സിംഹാസനത്തിൽ എത്തുക. രാജഭരണമെങ്കിലും ഇവിടെ ഒരു ജനപ്രതിനിധി സഭയുണ്ട്. ഡയറ്റ് എന്നാണ് അതിൻ്റെ പേര്. 25 ഡയറ്റിലുള്ളത്. 4 വർഷത്തേക്ക് പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിലൂടെയാണ് ഡയറ്റിലേക്കുള്ള ആളുകളെ നിശ്ചയിക്കുന്നത്. ജനപ്രതിനിധി സഭയുടെ ശുപാർശ പ്രകാരം രാജകുമാരൻ നിയമിക്കുന്ന ഒരു പ്രധാനമന്ത്രിയും 4 മന്ത്രിമാരും അടങ്ങുന്നതാണ് രാജ്യത്തിൻ്റെ മന്ത്രിസഭ. രാജ്യത്ത് സ്വയംഭരണാധികാരമുള്ള 11 കമ്മ്യൂണുകളുമുണ്ട്. ഇവിടുത്തെ ഭരണ സംവിധാനത്തിൻ്റെ കാലാവധി 3 വർഷമാണ്. കമ്മ്യൂണുകളിലും ജനാധിപത്യം തന്നെയാണ് കേട്ടോ. ഇനി ഈ നാടിൻ്റെ ചരിത്രം കൂടി പരിശോധിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ചരിത്രം എഴുതിയ കാലം മുതൽ ഈ മണ്ണ് ജനവാസ കേന്ദ്രമായിരുന്നു. 100 ഈ താഴ്വര വിശുദ്ധ റോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. വഡൂസിലെ പ്രഭുവും ഷെല്ലൻബർഗ് പ്രഭുവുമായിരുന്നു ഈ നാട് നിയന്ത്രിച്ചിരുന്നത്. AD 1719 ഈ രണ്ട് പ്രഭുക്കന്മാരും അടങ്ങുന്ന ലിക്ടൻസ്റ്റൈൻ്റെ പ്രിൻസിപ്പാലിറ്റി സ്ഥാപിക്കപ്പെട്ടു. ഈ പ്രിൻസിപ്പാലിറ്റിയും വിശുദ്ധ റോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായി തുടരുകയും ചെയ്തു. 1806 മുതൽ 1815 റൈൻ കോൺഫെഡറേഷനിലും 1815 മുതൽ 1866 ജർമ്മൻ കോൺഫെഡറേഷനിലും ലിക്ടൻസ്റ്റൈൻ ഉൾപ്പെട്ടു. 1866 ലിക്ടൻസ്റ്റൈൻ സ്വതന്ത്രമായി. 1-ഉം 2-ഉം ലോകമഹായുദ്ധങ്ങളിൽ ഈ രാജ്യം നിഷ്പക്ഷത നിലനിർത്തി. 2-ാം ലോകമഹായുദ്ധത്തിന് ശേഷം 1938 മുതൽ 1989 മരിക്കുന്നതുവരെ രാജകുമാരനായി സേവനമനുഷ്ഠിച്ച ഫ്രാൻസിസ് ജോസഫ് 2-ാമൻ്റെ നേതൃത്വത്തിൽ രാജ്യം വളരെ വേഗത്തിലുള്ള വ്യവസായവൽക്കരണത്തിന് വിധേയമായി. ഫ്രാൻസിസ് ജോസഫ് 2-ാമൻ്റെ പിൻഗാമിയായി അദ്ദേഹത്തിൻ്റെ മകൻ ഹാൻസ് ആദം 2-ാമൻ അധികാരത്തിലെത്തി. അദ്ദേഹത്തിൻ്റെ കീഴിൽ ലിക്ടൻസ്റ്റൈൻ 1990 ഐക്യരാഷ്ട്രസഭയിലും അംഗമായി. 1991 യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷനിലും 1995 യൂറോപ്യൻ എക്കണോമിക്സ് ഏരിയയിലും അതേ വർഷം തന്നെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിലും ഈ രാജ്യം അംഗത്വമെടുത്തു. അന്താരാഷ്ട്ര തലത്തിൽ ഇത്തരത്തിൽ രാജ്യം അംഗീകരിക്കപ്പെട്ടെങ്കിലും ജനപ്രതിനിധിസഭയും രാജകുമാരനും തമ്മിലുള്ള ബന്ധം നാൾക്കുനാൾ വഷളായി. സിംഹാസനത്തിന് കൂടുതൽ അധികാരങ്ങൾ വേണമെന്ന് ഹാൻസ് ആദം 2-ാമൻ വാശി പിടിച്ചു. 2003 ഒരു ഭരണഘടനാപരമായ റഫറൻഡത്തിൽ വീറ്റോ അധികാരങ്ങൾ സിംഹാസനത്തിന് കൈവന്നു. ജനപ്രതിനിധി സഭയിൽ ഭൂരിപക്ഷമുണ്ടെങ്കിലും സർക്കാരിനെ പിരിച്ചുവിടാനുള്ള അധികാരവും രാജകുമാരനുണ്ടെന്ന് വോട്ടർമാർ അംഗീകരിച്ചു. എന്നാൽ രാജകുമാരനിൽ വിശ്വാസവോട്ട് നേടാനുള്ള അവകാശം ഇതേ റഫറൻഡം പൗരന്മാർക്ക് നൽകുകയും ചെയ്തു. അത് ഹാൻസ് ആദം 2-ാമന് സിംഹാസനമൊഴിയാൻ കാരണമായി. 2004 ഹാൻസ് ആദമിൻ്റെ മകൻ കിരീടാവകാശി അലോയിസ് ഭരണച്ചുമതലയിലേക്ക് എത്തി. എങ്കിലും ഇപ്പോഴും ഔദ്യോഗികമായി രാഷ്ട്രത്തലവനായി ഹാൻസ് ആദം 2-ാമൻ തുടരുകയാണ്. Thank you.